മരണാനന്തരം കാട്ടുപൂവിൻ്റെ നൊമ്പരം നെഞ്ചിലേറ്റിയ ഒരു നദി എൻ്റെ ഉള്ളിലൂടെ ഒഴുകുന്നുണ്ട്. ആ നദിക്കരയിലൂടെ ഒരു ഒറ്റവരി പാളം, ഒരേ ദിശയിലേക്കൊരു കൈ ചൂണ്ടി, സ്വർഗത്തിലേക്ക് നരകത്തിലേക്ക് എന്ന് ആലേഖനം ചെയ്ത ഒരു വലിയ ബോർഡ്. അങ്ങോട്ടും ഇങ്ങോട്ടും തലങ്ങും വിലങ്ങും തീവണ്ടികൾ കുതിക്കുന്നു. ഞാൻ ആദ്യം കണ്ട തീവണ്ടിയിൽ ചാടിക്കയറി തേടിയ സീറ്റിൽ ഇരിപ്പുറപ്പിച്ചു. യാത്രാവസാനം എൻ്റെ തീവണ്ടി നരകത്തിലെത്തി. നരകത്തിൽ ആദ്യം ഞാൻ എൻ്റെ നാട്ടുകാരെ തിരഞ്ഞു, മാതാപിതാക്കളെ തിരഞ്ഞു, എന്നെ പ്രൈമറി ക്ലാസ്സിൽ പഠിപ്പിച്ച അധ്യാപകരെ തിരഞ്ഞു, ആരാധകരെ തിരഞ്ഞു. ഏതെങ്കിലും പരിചയക്കാരുണ്ടോ എന്ന് നോക്കി. ആരെയും കാണുന്നില്ല. മരിച്ചുപോയ മനുഷ്യരെ ആരെയും കാണുന്നില്ല. ആത്മഹത്യ ചെയ്തവർ, കൊല ചെയ്യപ്പെട്ടവർ, അപകടത്തിൽ മരിച്ചവർ ആരെങ്കിലും ഉണ്ടാവില്ലേ? ആരെയും കാണുന്നില്ല. ഒരൊറ്റ മനുഷ്യരെ കാണുന്നില്ല. എല്ലാ മനുഷ്യരും അദൃശ്യരാണ്. മനുഷ്യരൊഴികെ എല്ലാ ജീവജാലങ്ങളും നരകത്തിലുണ്ട്. സന്തുലിതമായ ജീവിതം. ഭൂമിയെപ്പോലെ നരകത്തെ ആരും മലിനമാക്കിയിട്ടില്ല. ഞാനവിടെ അധികപ്പറ്റാണെന്ന് എനിക്ക് തോന്നി. ഇരുട്ടിൻ്റെ ചില്ലകളുടച്ച് ഒരു കുമ്പിൾ കട്ട ഇരുട്ട് കോരിക്കുടിച്ച് എൻ്റെ ക്ഷീണം മാറ്റി. പിന്നീട് നരകവാതിൽ തള്ളിത്തുറന്ന് ഒറ്റവരി നൂൽപ്പാലത്തിലൂടെ സ്വർഗത്തിലേക്കുള്ള തീവണ്ടിയിൽ ഓടിക്കയറി. ഞാൻ ഇമവെട്ടി കണ്ണു തുറക്കും മുമ്പ് ട്രെയിൻ ചീറിപ്പാഞ്ഞു. അമിത വേഗത്തിൽ, ഒരു സെക്കൻഡിൻ്റെ 16,000-ത്തിലൊരംശം വേഗത്തിൽ തീവണ്ടി സ്വർഗത്തിലെത്തി. അവിടെയും ആളനക്കങ്ങളില്ല. ഒരൊറ്റ ആത്മാവിനെയും എവിടെയും കണ്ടില്ല. എന്നാൽ എല്ലാ ജീവജാലങ്ങളും സ്വർഗത്തിൽ സമൃദ്ധമായുണ്ട്. ഇവിടെയും സന്തുലിതമായ ജീവിതം. ഇനി ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ല. സ്വർഗവാതിൽ മെല്ലെ തുറന്ന് സ്വർഗത്തിലെ കട്ട വെളിച്ചം ഒരു കവിൾ മുത്തിക്കുടിച്ച് ഒറ്റവരി പാളത്തിലൂടെ ഞാൻ എൻ്റെ സ്വന്തം ഭൂമിയിലേക്ക്, എൻ്റെ നല്ല സ്വന്തം ഭൂമിയിലേക്ക്, എൻ്റെ നല്ല സ്വന്തം സ്വപ്നഭൂമിയിലേക്ക് കുതിച്ചു. എൻ്റെ സ്വന്തം ഭൂമിയിലെത്തിയ അരൂപിയായ ഞാൻ അങ്കലാപ്പിലായി, ഏകാകിയായി. ഒറ്റപ്പെടൽ, ഏകാന്തത എല്ലാം എന്നെ വല്ലാതെ ഉലച്ചു. പെട്ടെന്നെൻ്റെ വിഷാദച്ചവി മാഞ്ഞുപോയി. മുകളിൽ നീലാകാശത്തെ നക്ഷത്രജാലങ്ങളുടെ കുഞ്ഞിക്കണ്ണിലെ തിളക്കം എന്നെ നോക്കി കണ്ണുറുക്കി. ഒരു അപ്പൂപ്പൻ താടിയുടെ പതുപതുത്ത ചിറകിലേറി ഞാൻ മെല്ലെ മെല്ലെ നീലാകാശത്തേക്ക് പറന്നു. ജ്വലിച്ചു നിൽക്കുന്ന താരകക്കൂട്ടത്തിൽ ഒരു മിന്നാമിനിയായി തിളങ്ങി.